നമസ്കാരം. ഇസ്രാം പോർട്ടൽ വഴി കൂത്താട്ടുകുളം നഗരസഭയിൽപ്പെട്ട 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള മുഴുവൻ അസംഘടിത തൊഴിലാളികളെയും ഒരേ കൊടക്കീഴിൽ കൊണ്ടുവരികയും അവർക്കുള്ള രജിസ്ട്രേഷന്റെ ഉദ്ഘാടനവും ഇന്ന് നടക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയശിവൻ നിർവഹിക്കുന്നു. വാർത്തയിലേക്ക്. അസംഘടിതരായ എല്ലാ തൊഴിലാളികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ പദ്ധതിയാണ് ഇന്ന് നഗരസഭാ തലത്തിൽ നടക്കുന്നത്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയിലെ എല്ലാ ജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിനുള്ള സഹകരണവും സഹായവുമാണ് ഇന്ന് ഇവിടെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. നമ്മുടെ കൂത്താട്ടുകുളം അക്ഷയയിലെ പ്രവർത്തകരാണ് ഇന്ന് നമുക്കിവിടെ സഹായങ്ങൾ ചെയ്തു തന്നിരിക്കുന്നത്. 18-59 ഇടയ്ക്ക് പ്രായമുള്ള എല്ലാവർക്കും ഇ പി എഫ് പെൻഷൻ വാങ്ങിക്കുന്നവരും സർക്കാർ ജീവനക്കാരും ആദായ നികുതി അടയ്ക്കുന്നവരുമായവർ ഒഴികെയുള്ള എല്ലാവർക്കും ഈ പദ്ധതിയിൽ അംഗത്വം എടുക്കാവുന്നതാണ്. ഇങ്ങനെ അംഗത്വം എടുത്താൽ അവർക്ക് 2 ലക്ഷം രൂപ വരെ അപകട മരണ ഇൻഷുറൻസ് ലഭിക്കുകയും അതുപോലെ തന്നെ ഒരു 60 വയസ്സിന് ശേഷം ഒരു പെൻഷൻ തുകയും ലഭിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതിനായിട്ട് ഈ നഗരസഭാ തലത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ പറയുകയും അതിനപ്പോൾ തന്നെ നമുക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്ത അക്ഷയ കേന്ദ്രത്തിനോട് നഗരസഭയ്ക്കുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ പദ്ധതി നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയും ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തതായി അറിയിക്കുന്നു. 18-60 വയസ്സ് ഇടയിൽ പ്രായമുള്ളവർക്ക് ഗവൺമെന്റ് നൽകുന്ന നിരവധി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു രജിസ്ട്രേഷനാണിത്. ആ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൂത്താക്കുളം നഗരസഭ ഈ കൂത്താക്കുളം നഗരസഭയ്ക്കുള്ളിലുള്ള സാധാരണക്കാരായ ആളുകൾ 18-60 വയസ്സിനിടയ്ക്കുള്ള ആളുകൾ അവരുടെ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സുഗമമായി പ്രവർത്തനത്തിൽ രജിസ്ട്രേഷനിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി നഗരസഭയും കൂത്താക്കുളം അക്ഷയ കേന്ദ്രവും കൂടി സംയുക്തമായിട്ടാണ് ഈ പരിപാടി ടൗൺ ഹാളിൽ വെച്ച് ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും അവരുടെ പേര് വിളിക്കുന്നത് അനുസരിച്ച് അവരെ രജിസ്റ്റർ ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയിൽ മുഴുവൻ ആളുകളും സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂത്താട്ടുളത്തുനിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം.